إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم.
لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي
بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. تقبل الله സ്വീകരിക്കട്ടെ. അല്ലാഹു അർഹമായ പ്രതിഫലം നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തുകൾ അറിയിച്ചവർക്ക് അല്ലാഹു എല്ലാവിധേനയും ഹലാലായ മുറാദുകളെല്ലാം അല്ലാഹു ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
ഒരു സഹോദരിയുടെ ഭർത്താവിന്റെ തൊഴിലിൽ ബർക്കത്ത് കിട്ടാനും സ്ഥിരത കിട്ടാനും വിസ അടിച്ചു കിട്ടാനും ഒക്കെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പുതുതായി ഏൽപ്പിച്ചവരാണ്. എങ്ങനെ എല്ലാ ദിവസങ്ങളിലും ദുആ വസിയത്തുകൾ അറിയിക്കുന്നവരുണ്ട് ധാരാളം ആളുകൾ. അള്ളാഹു അവരുടെ എല്ലാം ഉദ്ദേശങ്ങൾ നാഥനായ അള്ളാഹു അറിയുന്നവനാണ്. പൂർണ്ണമായും അള്ളാഹു നമുക്കെല്ലാം അത് സാധിപ്പിച്ചു തന്നു നമ്മയൊക്കെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ, ക്ലേശങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. നമ്മയെല്ലാം അള്ളാഹു അവനിഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാം ചെയ്ത പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തന്ന് അനുഗ്രഹിക്കട്ടെ. എത്ര വലിയ മല പോലെയുള്ള പ്രയാസങ്ങളും അള്ളാഹു മഞ്ഞ് പോലെ ഉരുക്കിക്കളയട്ടെ. അള്ളാഹു തആല നമ്മുടെ രോഗങ്ങൾക്കെല്ലാം പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. കടബാധ്യതകളിൽ നിന്ന് അള്ളാഹു മോചനം നൽകട്ടെ. വീട് പണി പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. തുടങ്ങാനുള്ളവർക്ക് തുടങ്ങാനുള്ള എല്ലാവിധ വഴികളും അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. മക്കളുടെ പരീക്ഷകളിൽ അള്ളാഹു ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പല വിധേനയുള്ള ഉദ്ദേശങ്ങൾ, പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ശ്വാസതടസ്സമുള്ളവരുടെ ശ്വാസതടസ്സങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുത്ത് സലാമത്ത് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. അർഹമുർറാഹിമീനായ ലോകരക്ഷിതാവായ രാജാതിരാജനായ മലിക്കുൽ മുലൂക്കായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെയൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും അല്ലാഹുവേ ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നവരാണ് തമ്പുരാനെ. എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും നീ മാറ്റി കൊടുക്കുന്നു. എല്ലാ വിധേനയും അല്ലാഹുവേ നീ സന്തോഷമുള്ള ജീവിതം നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾക്ക് നീ എല്ലാ വിധേനയും ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും ധാരാളമായി അല്ലാഹുവേ നീ നൽകണേ അല്ലാഹ്. ഞങ്ങളെയൊക്കെ നീ നന്നാക്കി തരണേ. ഞങ്ങളുടെ ഖൽബുകളൊക്കെ നീ നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ ഹൃദയങ്ങൾ ശുദ്ധിയാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ ഹൃദയങ്ങൾ നീ ശുദ്ധിയാക്കി തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ധാരാളം ആളുകൾക്ക് രോഗങ്ങളുണ്ട് തമ്പുരാനെ. രോഗങ്ങൾക്കെല്ലാം പൂർണ്ണ ശമനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരുപാട് രോഗങ്ങളുള്ളവരുണ്ട്. ശ്വാസതടസ്സമുള്ളവരുണ്ട്, ഡിസ്ക് വേദനയുള്ളവരുണ്ട്, കാലുവേദന, കൈവേദന, ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ, തല സംബന്ധമായ രോഗങ്ങൾ, വയറ് സംബന്ധമായ രോഗങ്ങൾ, ചെവി സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ വായു സംബന്ധമായ രോഗങ്ങൾ, അങ്ങനെ ഒരുപാട് രോഗങ്ങൾ. അല്ലാഹുവേ, എല്ലാ രോഗങ്ങളും നൽകുന്നവൻ നീയാണ്. അല്ലാഹ് തമ്പുരാനെ, രോഗങ്ങൾക്ക് പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ രോഗങ്ങൾക്കും പൂർണ്ണമായ ശമനം നൽകണേ അല്ലാഹ്. നീ തരുന്ന രോഗങ്ങൾ ഞങ്ങൾക്ക് താങ്ങുവാനുള്ള ശക്തിയില്ല അല്ലാഹ്. ഞങ്ങൾക്ക് ചെറുതും വലുതുമായ ഒരു രോഗങ്ങളും ഞങ്ങളെ നൽകി നീ പരീക്ഷിക്കല്ല തമ്പുരാനെ. തന്ന രോഗങ്ങൾക്കെല്ലാം പൂർണ്ണമായ ശമനം നൽകി മോചനം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. സഹായിക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, കടബാധ്യതകളുള്ള ഒരുപാട് ആളുകൾ ഈ മജ്‌ലിസിലുണ്ട്. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവരുടെ കടങ്ങൾ വീട്ടി കൊടുക്കണേ അല്ലാഹ്. അതിനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്. നിന്റെ ഖജനാവിൽ നിന്ന് ആവശ്യാനുസരണം സമ്പത്ത് അവർക്കും ഞങ്ങൾക്കും ഒക്കെ നൽകണേ അല്ലാഹ്. ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ല അല്ലാഹ്. മറ്റൊരാളിന്റെ മുമ്പിൽ ഞങ്ങൾ ആരെയും നീ മോശക്കാരാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ തമ്പുരാനെ, ഞങ്ങൾ ജീവിക്കുന്ന കാലം അത്രയും ഇസ്സത്തോടെ, ഹിമ്മത്തോടെ, സിഹത്തോടെ ജീവിക്കുവാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, പടച്ച തമ്പുരാനെ, വീടിന്റെ പണി തുടങ്ങി വെച്ചവർക്ക് പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. തടസ്സങ്ങളൊക്കെ നീക്കണേ. കണ്ണേറുകാർ, സിഹർ, ഐന്, വൽമു, മക്ർ, ഹസദ്, എല്ലാ ശർറുകളും അല്ലാഹുവിൻ തട്ടി നീക്കണേ അല്ലാഹ്. തമ്പുരാനെ, പടച്ച തമ്പുരാനെ, റഹ്മാനെ, തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് നീ അതിനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്. തടസ്സങ്ങളൊക്കെ നീക്കി കൊടുക്കണേ അല്ലാഹ്.
നിഅമത്തുകൾ ധാരാളം ചെയ്യണേ അല്ലാഹ്. നിഅമത്തുകൾ ധാരാളം ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ റഹ്മാനേ, മക്കളുടെ പരീക്ഷകളിൽ ഉന്നത വിജയം റഹ്മാനെ നീ കൊടുക്കണേ അല്ലാഹ്. ഉന്നത വിജയം കൊടുക്കണേ അല്ലാഹ് റഹ്മാനെ. അവർക്ക് നീ എല്ലാവിധേന അവർ ഉദ്ദേശിച്ചേക്കാൾ നല്ല വിജയം കൈവരിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും നീ അനുകൂലമാക്കി കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ റഹ്മാനെ, ഒരുപാട് വിഷമങ്ങൾ അറിയിക്കുന്നവരുണ്ട് റഹ്മാനെ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ ആഖിബത്തൊക്കെ നീ നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങൾ ഈ ദുനിയാവിൽ നിന്ന് പോകുന്ന ഈമാനുള്ള മരണം നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. പടച്ച തമ്പുരാനെ പൊന്നാര നബിത്തങ്ങളെ കാണിച്ചു തരണേ അല്ലാഹ്. നബിത്തങ്ങളുടെ ചാരത്തെത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ മഖ്ബൂലും മബ്റൂറും മർളിയുമായ ഹജ്ജ് ഉംറ സിയാറത്ത് ചെയ്യാനുള്ള സൗഭാഗ്യങ്ങൾ നൽകണേ അല്ലാഹ്. അല്ലാഹ് നിഅമത്തുകൾ വർദ്ധിപ്പിച്ച് സ്ഥിരപ്പെടുത്തി തരണേ അല്ലാഹ്. ഞങ്ങളെ ആരെയും നീ നിരാശപ്പെടുത്തല്ല അല്ലാഹ്. നിന്നിലാണ് ഞങ്ങൾക്കുള്ള പ്രതീക്ഷ. അല്ലാഹുവേ തമ്പുരാനെ ഒരിക്കലും നീ നിരാശപ്പെടുത്തല്ല അല്ലാഹ്. നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെയൊക്കെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. സഹായിക്കണേ അല്ലാഹ്. അല്ലാഹ് ഒരുപാട് ആളുകളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഓരോ ആവശ്യങ്ങളും തമ്പുരാനെ എടുത്തു പറയാൻ നിന്നാൽ ധാരാളമുണ്ട് തമ്പുരാനെ. എല്ലാവരെയും നീ അറിയുന്നവനാണ് റബ്ബേ, കാണുന്നവനാണ് അല്ലാഹ്, മനസ്സിലാക്കുന്നവനാണ് റഹ്മാനെ. അല്ലാഹ് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നീ റഹ്മാനെ എല്ലാം നീ നടപ്പിലാക്കണേ അല്ലാഹ്. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണിക്കണേ അല്ലാഹ്. പിണങ്ങി നിൽക്കുന്ന ദമ്പതികളുണ്ട് തമ്പുരാനെ, അവരെ നീ ഒരുമിപ്പിക്കണേ, യോജിപ്പിക്കണേ തമ്പുരാനെ, ഐക്യത്തിലാക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, മക്കളെ കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ സ്വാലിഹീങ്ങളായ മക്കളെ താമസിക്കാതെ കൊടുക്കണേ അല്ലാഹ്. ഗർഭിണികളായവരുണ്ട് റഹ്മാനെ, അവർക്ക് സുഖപ്രസവം കൊടുക്കണേ അല്ലാഹ്. അല്ലാഹ് തമ്പുരാനെ, ഞങ്ങൾക്ക് ഇൽമു പറഞ്ഞു തന്ന ഉസ്താദുമാരുണ്ട്, ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട് റഹ്മാനെ, അതുപോലെ ഞങ്ങളുടെ ബന്ധുജനങ്ങളുണ്ട് തമ്പുരാനെ. എല്ലാവർക്കും റഹ്മാനെ ജീവിച്ചിരിക്കുന്നവർക്ക് പൂർണ്ണ ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കല്ലാ. മരണപ്പെട്ട് മൺമറഞ്ഞു ഖബറുകളിൽ കഴിയുന്ന ഖബറാളികളുടെ ഖബറിലേക്ക് ഞങ്ങളുടെ ഈ മജ്ലിസിന്റെ മിസ്ല സവാബ് നീ എത്തിച്ചു കൊടുക്കു റഹ്മാനെ. പടച്ച തമ്പുരാനെ, അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങൾ പ്രവേശിച്ചിരിക്കുന്ന ഈ വർഷത്തിൽ എല്ലാവിധേനയും ഖൈറുകളും ബറക്കത്തുകളും ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും ധാരാളം നൽകണേ അല്ലാഹ്. ശർറുകളും മുസീബത്തുകള് എല്ലാം നീ തട്ടി നീക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ ഭവനങ്ങളിൽ എല്ലാവിധ ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളെയൊക്കെ നീ ഫർദാക്കന്മാരെ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തണേ അല്ലാഹ്. വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്, അവർക്ക് അനുയോജ്യനായ ഇണകളെ എത്തിക്കണേ അല്ലാഹ്. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, മക്കളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, അല്ലാഹ് സുഹൃത്തുക്കളുണ്ട് തമ്പുരാനെ. അവർക്കെല്ലാം പെട്ടെന്ന് നീ ജോലിയുള്ള വിസ ശരിയാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹ് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ അനുകൂലമാക്കണേ അല്ലാഹ്. ഞങ്ങൾ മരിക്കുന്ന സമയം ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. നീ സ്വീകരിക്കണേ അല്ലാഹ്. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت وسلم. അല്ലാഹു തആല നമ്മുടെ പ്രാർത്ഥനയെ അല്ലാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി നമ്മുടെ മജ്ലിസുമായി സജീവമായി പങ്കെടുക്കുകയും ആളുകളെ പങ്കെടുപ്പിക്കുകയും പരസ്പരം എല്ലാവരും നമ്മളൊരു കുടുംബാംഗങ്ങളായി എല്ലാവരും പരസ്പരം ദുആകളിൽ ഉൾപ്പെടുത്തിയും ഒക്കെ ചെയ്യാൻ ആരും മറന്നു പോകരുത്. ഒരുപാട് ആളുകൾ വാട്സപ്പിലും മറ്റുമൊക്കെ സന്തോഷങ്ങൾ അറിയിക്കുന്നുണ്ട്. അല്ലാഹു തആല എല്ലാം ഖൈറും ബറക്കത്തും സന്തോഷങ്ങളും അല്ലാഹു നമുക്ക് ധാരാളമായി നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.